ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഞാൻ വന്നിട്ടുള്ളത് ടേസ്റ്റി ആൻഡ് സ്പൈസി ആയിട്ട് ഒരു ചിക്കൻ നൂഡിൽസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഓൾഡ് കോട്ടേജിൻ്റെ ചൈനീസ് നൂഡിൽസാണ്. ഇത് 400 ഗ്രാം എന്തോ ആണ് ഒരു പാക്ക്. അതിൽ 50 രൂപ അങ്ങനെ എന്തോ ആണ് വരുന്നത് കേട്ടോ ഒരു പാക്കിന്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നൂഡിൽസ് പാക്കൊക്കെ പൊടിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കാണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 15 മിനിറ്റോളം കിടക്കേണ്ടി വരും അതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ നന്നായിട്ട് വേവാനും പാടില്ല. വേവ് അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട പിടിക്കുള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ നൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ നൂഡിൽസ് ഇട്ട് കൊടുത്തിട്ട് അത് കുറച്ച് വേവാകുമ്പോഴത്തേനും നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ നമുക്ക് നല്ല തിളപ്പിച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുക വെള്ളത്തേക്ക്. ഇപ്പോൾ അത് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഇപ്പോൾ അത് അതിൻ്റെ മുകളിലായിട്ട് തന്നെ വെള്ളം നിൽക്കുന്നുണ്ട്. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി തിളച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നാലേ അതിൻ്റെ കറക്റ്റ് കട്ട പിടിക്കാണ്ട് കിട്ടുള്ളൂ. ഇതിൻ്റെ മുകളിൽ എപ്പോഴും വെള്ളം വേണം. അപ്പോൾ അതാ 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോഴും ഇതിൻ്റെ വേവ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ചുകൂടിയും വെള്ളം വെച്ചിട്ട് ഒന്നുകൂടിയും തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ കറക്റ്റ് വേവായി കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 15-18 മിനിറ്റോളം എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്റ്റെയിനറിലോട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കണം. ഫുള്ളായിട്ട് വെള്ളം പോണ വരെ നമുക്ക് ഊറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിക്കണത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ തന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, വേവ് കൂടിയതാണെങ്കിൽ നല്ലപോലെ ഇളക്കുന്ന ടൈമിൽ അത് കട്ട പിടിക്കും. അപ്പോൾ പതിയെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നൂഡിൽസൊക്കെ ഇളക്കി കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിക്ക് വേണ്ട മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ക്യാരറ്റ് അരിഞ്ഞ് വെച്ചതാണ്. പിന്നെ ഒരു ചെറിയ കാബേജിൻ്റെ പൊളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ പീസാക്കിയിട്ട് മാത്രം അരിയുക. അതുപോലെ പിന്നെ നമുക്ക് എരിക്കനുസരിച്ചിട്ടുള്ള മുളക് എടുക്കുക. ഞാൻ 2 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയുടെ ഒരു 10 ഇല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി അധികം പഴുക്കാത്തത് ഞാൻ 1 എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പൊളി വലിയ ഉള്ളി, പിന്നെ ഒരു 2-3 ബീൻസ് കട്ട് ചെയ്തത്, പിന്നെ ഒരു പൊളി ക്യാപ്സിക്കനും എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. പിന്നെ നമുക്കൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളുത്തുള്ളി അതുപോലെ മുളക് അരിഞ്ഞ് വെച്ചതുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ച സ്മെല്ല് മാറുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും വാടിയതിന് ശേഷം പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് വലിയുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് വാടാൻ നിൽക്കേണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അപ്പോൾ അതാ ചെറുതായിട്ട് ഉള്ളി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയതായിട്ട് അരിഞ്ഞ് വെച്ച ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ക്യാബേജും ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നില്ല, ക്യാപ്സിക്കം പെട്ടെന്ന് വാടി വരുന്നതാണല്ലോ. അപ്പോൾ അത് കാരണം ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതൊക്കെ ചെറുതായി വാടി വന്നപ്പോഴത്തേനും നമുക്ക് അതിലേക്ക് ബീൻസ് ഇട്ട് കൊടുക്കാണ്ട്. ബീൻസും കൂടി നന്നായിട്ട് വാടി കിട്ടണം. എന്നിട്ട് നമുക്ക് ക്യാപ്സിക്കൻ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ക്യാപ്സിക്കന് വേവ് കമ്മിയാണ്. അപ്പം ഇത് നന്നായിട്ട് വാടുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതും കുറച്ചൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ക്യാപ്സിക്കനും അതുപോലെ നമ്മൾ നല്ല പഴുക്കാത്ത തക്കാളി എടുത്ത് വെച്ചിരുന്നത് 2 ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഉപ്പ്, ആവശ്യമായിട്ടുള്ള ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് എന്നിട്ട് എല്ലായിടത്തും എത്തുന്നവരൊക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചിക്കനിൽ നമ്മൾ ഉപ്പും അതുപോലെ മസാലകളൊക്കെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതായിരുന്നു. ഇത് കുട്ടികൾക്കൊക്കെ എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി.
അപ്പോൾ അത് ഉപ്പൊക്കെ പിടിച്ചിട്ട് മസാലയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചില്ലി സോസും ടൊമാറ്റോ സോസും അതുപോലെ തന്നെ സോയ സോസും എല്ലാം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ചില്ലി സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എരി നോക്കിയിട്ട് അതിനനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുകയാണ് നല്ലത്. ഞാനിതിലൊരു 1.5 ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസും നമുക്ക് കുറച്ച് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ നമുക്ക് സോയാ സോസാണ് വേണ്ടത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സോയാ സോസ് കുറച്ച് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. മറ്റുള്ള സോസും വെജിറ്റബിൾസും ഒന്നും ഇല്ലെങ്കിലും നമുക്ക് സോയാ സോസ് ഇതിൽ മസ്റ്റാണ്. അപ്പോൾ സോയാ സോസ് കുറച്ച് അധികം തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത് സോയാ സോസിൻ്റെയാണ്. അതുകൊണ്ട് സോയ സോസ് കുറച്ച് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ ഒന്ന് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാണ്ട് അത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ നൂഡിൽസ് വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. എല്ലാ മസാലയ്ക്കും ഒന്നിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഇളക്കി യോജിപ്പിക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ കുറച്ച് മസാല മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ മസാല ഇട്ട് കൊടുത്ത് ഇളക്കുകയാണെങ്കിൽ എല്ലായിടത്തും മസാല ഒന്നിച്ചെത്തും. ഞാനിപ്പോൾ ചെയ്തത് അങ്ങനെയല്ല കേട്ടോ. മസാലയൊക്കെ ഒന്നിച്ചിട്ട് എല്ലാം കൂടി ഒപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഇളക്കി യോജിപ്പിക്കാൻ ഒന്നൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മസാല എല്ലായിടത്തും എത്തിക്കിട്ടാൻ ഒരു കുറച്ച് താമസം എടുക്കും. അപ്പോൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നമ്മൾ ഈ ഇളക്കിയെടുക്കുന്ന ടൈമിൽ ഉടയണ തരത്തിലായിട്ട് വേവിച്ചെടുക്കരുത്. അപ്പോൾ കുറച്ച് വേവ് കമ്മിയൊക്കെ ഇട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ചൈനീസ് നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് തന്നെ ട്രൈ ചെയ്യുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ടേക്ക് കെയർ. ബൈ.